മൈക്രോവേവ് കമ്മ്യൂണിക്കേഷൻ്റെ അപ്ലിക്കേഷൻസ് നോക്കുകയാണെങ്കിൽ നമ്മൾ മൈക്രോവേവ് പ്രോപ്പർട്ടീസ് പറഞ്ഞു. പ്രോപ്പർട്ടീസിൽ നമ്മൾ ഓർത്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ മൈക്രോവേവിന് ഒരു ലൈറ്റ് റേയുടെ ഒരു പ്രകാശ തരംഗത്തിൻ്റെ എല്ലാ സ്വഭാവങ്ങളും ഈ ഒരു മൈക്രോവേവിനും ഉണ്ടായിരിക്കും. ആ ഒരു കാര്യം കൂടി അതിൻ്റെ കൂടെ ഓർത്ത് വയ്ക്കേണ്ടതാണ്. ഇനി നമ്മളതിൽ അപ്ലിക്കേഷൻസ് നോക്കുകയാണെങ്കിൽ പ്രധാന അപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് ടെലികമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ടെലിഫോൺ ഇൻസ്ട്രുമെൻറ്റ്സ് അതുപോലെയുള്ള ടെലികമ്മ്യൂണിക്കേഷൻ റേഞ്ചുകളിൽ വരുന്ന എല്ലാ സിസ്റ്റങ്ങളിലും ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ടി വി ആയാലും റേഡിയോ ആയാലും അത്തരം കമ്മ്യൂണിക്കേഷൻ രീതികളിലൊക്കെ ടെലികമ്മ്യൂണിക്കേഷനുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാത്തിലും ഉപയോഗിക്കുന്നുണ്ട്. മൊബൈൽ കമ്മ്യൂണിക്കേഷൻ എല്ലാം ഈ ഒരു മൈക്രോവേവിൻ്റെ അപ്ലിക്കേഷനിൽ വരുന്നതാണ്. പിന്നെ റഡാർ സിസ്റ്റങ്ങൾ നമ്മൾ അറിയാം. വിദൂര വസ്തുക്കളുടെ സാന്നിധ്യം മനസ്സിലാക്കാൻ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന സംവിധാനമാണ് എന്ത് റഡാർ സിസ്റ്റങ്ങൾ. അപ്പോൾ റഡാർ സിസ്റ്റത്തിൽ ഉപയോഗിക്കുന്ന സംവിധാനം മൈക്രോവേവാണ്. സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ രീതികൾ, സാറ്റലൈറ്റ് ഉപയോഗിച്ചിട്ടുള്ള കമ്മ്യൂണിക്കേഷനാണ് ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന രീതികളെല്ലാം. അപ്പോൾ അതിൽ ഉപയോഗിക്കുന്നതും ഈ ഒരു മൈക്രോവേവിൻ്റെ സാന്നിധ്യം തന്നെയാണ്. നാവിഗേഷൻ ആൻഡ് സോണാർ സിസ്റ്റം, സമുദ്രവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അതിലും എന്ത് ഉപയോഗിക്കുന്നുണ്ട്, ഈ ഒരു മൈക്രോവേവിൻ്റെ സഹായത്തോടെയാണ് അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. AM/FM ബ്രോഡ്കാസ്റ്റിങ്ങിൽ ഉപയോഗിക്കുന്നുണ്ട്. ഹീറ്റ് ആൻഡ് കുക്കിംഗ് പർപ്പസുകൾക്ക് വേണ്ടിയിട്ട് മൈക്രോവേവ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ധാരാളം അപ്ലിക്കേഷൻസ് ഈ ഒരു മൈക്രോവേവിന് ഉള്ളതാണ്. ഹീറ്റ് ആൻഡ് കുക്കിംഗ്, അപ്പോൾ നമ്മൾ ഈ ഹീറ്റ് ആൻഡ് കുക്കിംഗ് എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും ആ ഒരു മൈക്രോവേവുമായി ബന്ധപ്പെട്ട് എപ്പോഴും കേട്ടിട്ടുള്ളൊരു പേരാണ് ഈ മൈക്രോവേവ് ഓവൻ എന്നുള്ളൊരു സംവിധാനം. അപ്പോൾ അതെല്ലാം ആ ഒരു മൈക്രോവേവിൻ്റെ അപ്ലിക്കേഷനിൽ വരുന്നതാണ്. പൊതുവായിട്ടുള്ള അപ്ലിക്കേഷൻസ് മാത്രമാണ് എന്ത് ചെയ്തത് ഇതിൽ പറഞ്ഞത്. ഇനി ഇതിൻ്റെ ഫ്രീക്വൻസി ബാൻഡുകൾ നമ്മൾ നേരത്തെ പറഞ്ഞതിൽ അതിൻ്റെ ഒരു ലെറ്റർ ബാൻഡ് എന്നുള്ള രൂപത്തിൽ പറയാം. ആ ഫ്രീക്വൻസി റേഞ്ചുകൾ നമ്മൾ വീണ്ടും തരംതിരിക്കുകയാണെങ്കിൽ ആ ഫ്രീക്വൻസികൾ നമ്മൾ നോക്കുമ്പോൾ അത് എന്തിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നു, ആ ബാൻഡുകൾ ഏതൊക്കെയാണെന്നുള്ളൊരു തരംതിരിവ് സാധാരണ വരാറുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ചാർട്ട് കാണിച്ചിട്ടുണ്ട്. മൈക്രോവേവ് ലെറ്റർ ബാൻഡ് ഡെസ്റ്റിനേഷൻസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലൊരു ബാൻഡ് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഫ്രീക്വൻസി റേഞ്ച് ഉണ്ട്, അതിൻ്റെ പൊതുവായിട്ടുള്ള അപ്ലിക്കേഷൻസ് ഉണ്ട്. അതൊന്ന് നോക്കി മനസ്സിലാക്കാം. ബാൻഡുകളിൽ ഓരോ ലെറ്ററുകളായിട്ട് ആണ് കൊടുത്തിട്ടുള്ളത്. ബാൻഡുകൾക്ക് ഒരു എൽ ബാൻഡ് ഉണ്ട്. എൽ ബാൻഡ് മുതൽ ഡി ബാൻഡ് വരെയാണ് ഇപ്പോൾ ഇതിൽ കാണിച്ചിട്ടുള്ളത്. ഏകദേശം ഒരു ജിഗാഹെഡ്സിൽ തുടങ്ങിയിട്ട് 170 ജിഗാഹെഡ്സ് വരെയുള്ള ബാൻഡുകൾ മാത്രമാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഇതിൽ കാണിച്ചിട്ടുള്ളത്. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന അപ്ലിക്കേഷൻസിൽ വരുന്ന ഒന്നാണ് ഇത്. എന്നാൽ എൽ ബാൻഡിൽ നോക്കുകയാണെങ്കിൽ 1 ജിഗാഹെഡ്സ് മുതൽ 2 ജിഗാഹെഡ്സ് വരെയുള്ള ഫ്രീക്വൻസി റേഞ്ചാണത് എൽ ബാൻഡിന് വരുന്നത്. അതിൻ്റെ അപ്ലിക്കേഷൻസ് അവിടെ കൊടുത്തിട്ടുണ്ട്. സാറ്റലൈറ്റ്, നാവിഗേഷൻ എന്ന് പറയുമ്പോൾ GPS സംവിധാനത്തിന് വേണ്ടിയിട്ടാണ് സാധാരണ ഉപയോഗിക്കുന്നത്. അതായത് കപ്പലുകളുടെയൊക്കെ ദിശ അല്ലെങ്കിൽ എവിടെയാണ് അതിൻ്റെ സാന്നിധ്യം എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്, നാവിഗേഷൻ ഉപയോഗിക്കുന്നുണ്ട്, സെല്ലുലാർ ഫോണുകളിലും ഉപയോഗിക്കുന്നുണ്ട്. മൊബൈൽ കമ്മ്യൂണിക്കേഷനൊക്കെ ഉപയോഗിക്കുന്നത് ഈ ഒരു ഫ്രീക്വൻസി റേഞ്ചിലുള്ള സംവിധാനമാണ്. പിന്നെ എസ് ബാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ജിഗാഹെഡ്സ് മുതൽ 4 ജിഗാഹെഡ്സ് വരെയുള്ളത്. അതിൽ സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, സീരീസ് XM റേഡിയോ ഉണ്ട്. അതിനനുസരിച്ച് വൈഫൈ, ബ്ലൂടൂത്ത് എക്സെട്ര ആ സംവിധാനങ്ങളൊക്കെ ബ്ലൂടൂത്ത് ആ സംവിധാനങ്ങളുണ്ട്. നമ്മൾ സാധാരണ ഒരു എക്യുപ്മെൻറ്റിൽ നിന്ന് കുറഞ്ഞ ദൂരപരിധിയിൽ മാത്രം ഉപയോഗിക്കുന്ന വൈഫൈ, ബ്ലൂടൂത്ത് സംവിധാനങ്ങളിലെല്ലാം ഈ ഒരു റേഞ്ചിലുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. സെല്ലുലാർ ഫോണും ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ സി ബാൻഡ് എന്ന് പറയുന്നത് 4 മുതൽ 8 ജിഗാഹെഡ്സ് വരെയുള്ളത്. സാറ്റലൈറ്റ് അതുപോലെ തന്നെ മൈക്രോവേവ് റിലേ സംവിധാനങ്ങൾക്കാണ് അതിൻ്റെ പ്രധാന അപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത്. എക്സ് ബാൻഡ് എന്ന് പറയുന്നത് 8 മുതൽ 12 ജിഗാഹെഡ്സ് വരെ. അത് സാധാരണ റഡാർ സിസ്റ്റങ്ങളാണ് ഉപയോഗിക്കുന്നത്. പിന്നെ KU ബാൻഡ് വരുന്നുണ്ട്. ഈ KU ബാൻഡ് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ 12 മുതൽ 18 ജിഗാഹെഡ്സ് വരെയാണ് വരുന്നത്. ഈ KU ബാൻഡ് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഡിഷ് ടി വികളിലെല്ലാം ഉപയോഗിക്കുന്നത് ഈ ഒരു KU ബാൻഡ് സിസ്റ്റമാണ്. അതാണ് ഇവിടെ സാറ്റലൈറ്റ് TV എന്ന് പറഞ്ഞിട്ട് സാധാരണ കൊടുത്തിട്ടുള്ളത്. നമ്മളിന്ന് ഉപയോഗിക്കുന്ന എല്ലാ DTH അല്ലെങ്കിൽ അത് ആ സംവിധാനത്തിലുള്ള ഡിഷ് ടി വികളെല്ലാം ഈ ഒരു ഫ്രീക്വൻസി റേഞ്ചിൽ വരുന്നതാണ്. KU ബാൻഡ് എന്നുള്ള റേഞ്ചിൽ സാറ്റലൈറ്റ് അതുപോലെ തന്നെ പോലീസ് റഡാർ സംവിധാനത്തിനും അത് ഉപയോഗിക്കുന്നത്. സാറ്റലൈറ്റ് TVയും അതുപോലെ തന്നെ പോലീസ് റഡാർ സംവിധാനത്തിനും ഈ ഒരു ബാൻഡാണ് ഉപയോഗിക്കുന്നത്. ആ റേഞ്ചിലുള്ള ഫ്രീക്വൻസികളാണ് ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ K ബാൻഡാണ്. KU ബാൻഡ് കഴിഞ്ഞാൽ പിന്നെ K ബാൻഡാണ്. 18 മുതൽ 26.5 26.5 ജിഗാഹെഡ്സ് വരെ. അത് മൈക്രോവേവ്
ബെക്കോറാണ് എന്ത് ചെയ്യുന്നത് അത് ഉപയോഗിക്കുന്നത്. 26.5 മുതൽ 40 GHz വരെയും അതേ സംവിധാനങ്ങൾക്ക് വേണ്ടി തന്നെ എന്ത് ചെയ്യുന്നു ഉപയോഗിക്കുന്നു. അത് KA ബാൻഡ് എന്ന് റേഞ്ചിൽ വരും. പിന്നെ Q ബാൻഡിൽ വരുന്നത് 30 മുതൽ 50 GHz വരെയാണ്. പിന്നെയുള്ളത് U ബാൻഡ് 40 മുതൽ 60 GHz വരെ. അത് റഡാർ സംവിധാനം എക്സ്പീരിയൻസിൽ റഡാർ സംവിധാനങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. പിന്നെ 50 മുതൽ 75 GHz വരെ വരുന്നുണ്ട്. 60 മുതൽ 50 മുതൽ 75 GHz വരെയുള്ളത് V ബാൻഡാണ്. പിന്നെ ഈ ബാൻഡ് വരുന്നത് 60 മുതൽ 90 GHz വരെ. 75 മുതൽ 110 GHz വരെ വരുന്നത് W ബാൻഡ്. എല്ലാം അധികവും റഡാർ സംവിധാനങ്ങൾക്ക് വേണ്ടിയാണ് അതെല്ലാം ഉപയോഗിക്കുന്നത്. പിന്നെ F ബാൻഡ് വരുന്നത് 90 മുതൽ 140 GHz വരെ വരുന്നുണ്ട്. 110 മുതൽ 170 GHz വരെയുള്ളത് D ബാൻഡായിട്ടും വരുന്നു. അപ്പോൾ അങ്ങനെ ഓരോ ബാൻഡുകളും തരംതിരിച്ചിട്ട് എന്ത് ചെയ്യുന്നുണ്ട് അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചാർട്ട് നോക്കിയിട്ട് എന്ത് ചെയ്യുക, ആ കാര്യങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. ഇത് നിലവിലുള്ള ആ ഒരു UHF, SHF, EHF റേഞ്ചിലുള്ള സിഗ്നലുകളെ ആണ് എന്ത് ചെയ്തിട്ടുള്ളത് വീണ്ടും തരംതിരിച്ചിട്ട് ഓരോ ലെറ്റർ ബാൻഡ് എന്ന രൂപത്തിലേക്ക് ആക്കിയിട്ട് തരംതിരിച്ചിരിക്കുകയാണ് അതിൻ്റെ ആപ്ലിക്കേഷൻസിന് അനുസരിച്ചിട്ട്. അതിൻ്റെ ആപ്ലിക്കേഷനും ഈ ഓരോ ആപ്ലിക്കേഷൻ പറയുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു ഫ്രീക്വൻസി ബാൻഡ് വെച്ചിട്ട് എന്ത് ചെയ്യുക അതിൻ്റെ ആപ്ലിക്കേഷൻസ് ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക.